വീക്കെൻഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും നിർണായകമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് നിരവധിയായ വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത മഴ അവധിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. മഴ അവധി നമുക്കറിയാം, കഴിഞ്ഞ 3 ദിവസമായി കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ മഴ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോളേജുകൾ അടക്കമുള്ള സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ വളരെ വിചിത്രമായൊരു തീരുമാനമെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ശിശുക്ഷേമ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് അരുൺ ഗോപി വിദ്യാഭ്യാസ മന്ത്രിയെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ വാർത്തയായി പുറത്തുവരുന്നത്. മഴ അവധി ദിനത്തിൽ ട്യൂഷൻ സെന്ററുകളും പ്രവർത്തിപ്പിക്കുവാൻ അനുവദിക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് ശിശുക്ഷേമ സമിതി ഇപ്പോൾ ഇതാ പരാതി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ വാർത്ത. സ്കൂളുകളേക്കാൾ അപകടകരമായ സാഹചര്യങ്ങളിലാണ്. പല ട്യൂഷൻ സെന്ററുകളും പ്രവർത്തിക്കുന്നത്. എന്നാൽ മഴ അവധി ദിവസം ട്യൂഷൻ സെന്ററുകൾ പ്രവൃത്തി ദിവസമായിരിക്കുന്ന സാഹചര്യമുണ്ട്. ആ ഒരു സാധ്യത പരിഗണിച്ചുകൊണ്ട് അവധി ട്യൂഷൻ സെന്ററുകളിലും പ്രഖ്യാപിക്കണം എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ ശിശുക്ഷേമ സമിതി മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത് എത്രമാത്രം പ്രാപ്യമാണ് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്നാൽ വിദ്യാഭ്യാസവും ഇതുവരെയും ആ ഒരു കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കുവാൻ തയ്യാറായിട്ടില്ല. എന്തായാലും അത്തരത്തിലുള്ള ഒരു തീരുമാനവും ഒരു നിലപാടുമായിട്ട് ഇപ്പോൾ ശിശുക്ഷേമ സമിതി മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എന്തായാലും മഴ, ഒറ്റപ്പെട്ട മഴകൾ പല ജില്ലകളിലും തുടരുന്നുണ്ട്. എന്തായാലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ജാഗ്രതാ മുന്നറിയിപ്പുകളൊക്കെ ചെറുപ്പത്തിൻ്റെ പതിൻ്റെ പിൻവലിക്കുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഈ സാഹചര്യം മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ് ഇന്ന് കണ്ടറിയേണ്ടത്. എന്തായാലും വളരെ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകളും വിവരങ്ങളും ഒക്കെ അറിയുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.